നമസ്കാരം. റൗണ്ട് ടേബിളിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് റൗണ്ട് ടേബിളിൽ നമ്മളെല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രണ്ട് താരങ്ങളാണ് അതിഥികളായിട്ട് എത്തിയിരിക്കുന്നത്. അതായത് ചെറിയ കുട്ടികൾ മുതൽ പ്രായഭേദമന്യേ എല്ലാവരും നെഞ്ചിലേറ്റിയ താരം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നമ്മൾ ജനപ്രിയ താരം എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, നമ്മുടെ സ്വന്തം ദിലീപേട്ടൻ. അതോടൊപ്പം തന്നെ ചെറു പുഞ്ചിരി കൊണ്ട് നമ്മൾ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നമ്മുടെ സ്വന്തം താരം അനൂപ് സിതാര. ദിലീപേട്ട ആൻഡ് അനൂപ് സിതാര, വെൽക്കം ടു റൗണ്ട് ടേബിൾ. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ്, വളരെ സന്തോഷം നിറഞ്ഞ വിശേഷങ്ങൾ തന്നെയാണല്ലേ വരാനിരിക്കുന്നത്. നമുക്കിപ്പോ റൗണ്ട്ലി നമുക്ക് സംസാരിക്കാം, സിനിമയെ കുറിച്ച് നമുക്ക് റൗണ്ടായിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പൊ കോടതി സമക്ഷം ബാലൻ വക്കീലിന് ശേഷം പ്രദർശനത്തിൽ നിന്ന ചിത്രമാണ് ശുഭരാത്രി. അപ്പൊ എന്താണ് ശുഭരാത്രിയിലെ കൃഷ്ണന്റെ വിശേഷങ്ങൾ? ശുഭരാത്രി എന്ന് പറയുന്നതല്ല തന്നെ ഒരു നല്ല രാത്രി ആശംസിക്കുന്നു എന്നുള്ളതാണ്. ശുഭമായിട്ട് എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്നുള്ളതായും തന്നെ പറഞ്ഞുകൊണ്ട്, ഇത് ശരിക്കൊരു നടന്ന ഒരു കഥയാണ്. കഥയാണെന്ന് വെച്ചാൽ നടന്നൊരു സംഭവമാണ്, അതിനെ ഒരു സിനിമയാക്കി മാറ്റുകയാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ്, ഒന്ന് മുഹമ്മദ് എന്ന് പറയുന്ന സിദ്ദിഖിയുടെ ക്യാരക്ടറും കൃഷ്ണൻ എന്ന് പറയുന്ന ഞാൻ ചെയ്യുന്ന വേഷവും. അതിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല പ്രധാനപ്പെട്ട, അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ അനുവിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. ഇതിൽ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് താരങ്ങളുണ്ട് ഈ സിനിമയിൽ. അതിൽ ഒരു സീനാണെങ്കിൽ കൂടി ആ ക്യാരക്ടറിൻ്റെ ഒരു ഡെപ്ത് കാര്യങ്ങൾ ഉൾക്കൊണ്ട് ഒരു ഈഗോയും ഇല്ലാതെ ഒരുപാട് താരങ്ങൾ ഈ സിനിമയിൽ പങ്കെടുക്കണ്ടേ. ശരിക്കും സ്നേഹം കൊണ്ട് എന്തിനേം കീഴടക്കാം എന്ന് പറയുന്ന വലിയൊരു എന്താ നമ്മുടെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ പലവിധ വികാരങ്ങളുണ്ട് മനുഷ്യന്, അതിൽ ഏറ്റവും നല്ല ഒന്നാണ് സ്നേഹം. അപ്പോൾ ഈ സിനിമ സത്യസന്ധമായ രീതിയിൽ വളരെ റിയലിസ്റ്റിക് അപ്രോച്ചിൽ തന്നെയാണ് സിനിമേനെ വ്യാസൻ കണ്ടതും എഴുതുകയും സംവിധാനം ചെയ്തിരിക്കുന്നതൊക്കെ. ഞങ്ങളൊക്കെ അവരുടെ കയ്യിലെ കളിപ്പാവുകൾ അല്ലേ. അപ്പോൾ അത് എല്ലാവരും ഈ സിനിമ, ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ എല്ലാവരും നന്നായിട്ട് അവരവരുടെ വേഷങ്ങൾ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പ്രകടനം മികച്ചതായതുകൊണ്ട് പിന്നെ കഥയിൽ ഈ സത്യസന്ധത ആയിട്ടുള്ള, കാരണം സത്യമായിട്ടുള്ളൊരു കഥയാണ്, കാരണം ഉണ്ടായ ഒരു സംഭവം കൂടി ആയതുകൊണ്ട് അതിന് കുറച്ചും കൂടി മനോഹാരിതയും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഓക്കേ, കൃഷ്ണൻ എന്ന കഥാപാത്രം എങ്ങനെയുള്ളൊരു കഥാപാത്രം? ഞങ്ങളതിൽ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതിൽ കൃഷ്ണനെ കുറിച്ച് ഞാൻ പറയാൻ പാടില്ലല്ലോ. കൃഷ്ണനെ കുറിച്ച് ഭാര്യ പറയട്ടല്ലേ. അനു പറയുന്നതായിരിക്കും നല്ലത്. അനുവിൻ്റെ കഥാപാത്രം ഞങ്ങൾ ഒരുമിച്ചാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. വളരെ അല്ല, ഞാൻ അനുവിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. നമ്മളെ എല്ലാം ഹിറ്റായ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം ഈ പി പറയുന്ന പോലെ ഈ ചിരി ഏതൊരു മലയാളിയുടെ ഹൃദയത്തിൽ കയറിയിരിക്കുന്ന നിഷ്കളങ്കമായിട്ടുള്ള ചിരി. അപ്പം ഞാൻ വിചാരിച്ച സിനിമയ്ക്ക് വേണ്ടി മാത്രം ചിരിക്കുന്ന ഒരാളാണ് വിചാരിച്ചത്, പക്ഷെ അങ്ങനെയല്ല. ഏതൊരു നല്ല കുടുംബജീവിതത്തിലും കാണാവുന്ന ഒരു നല്ല ഭാര്യ അങ്ങനെയായിരിക്കട്ടെ. അപ്പം ഇതിൽ ഞങ്ങൾക്കൊരു മോള് ഉണ്ട്, ഇതിൽ അവൾ നല്ല മിടുക്കിയാണ്. പക്ഷേ ഈ കഥയിൽ ഇതെങ്ങനെ വരുന്നു എന്നുള്ളത് ഞങ്ങൾ രണ്ടുപേരോട് കൂടി ഇരുന്ന് ഞങ്ങൾ പറയില്ല, അത് ഞങ്ങൾ സിനിമയിലൂടെ നിങ്ങൾ കാണുക എന്നുള്ളതാണ്. നമ്മൾ അനുവിൻ്റെ ജോലി അനു ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ജോലിയെ കുറിച്ച് അനു പറയുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാലോ ദിലീപിൻ്റെ ജോലി ഞാൻ പറയണേക്കാളും കൂടുതലല്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും ഞാനും കണ്ടു തന്ന കാര്യം തന്നെയാണ്. ദിലീപിടം വെരി സപ്പോർട്ടീവ് ആയിരുന്നു ഞങ്ങളുടെ ലൊക്കേഷനിലായാലും ഒക്കെ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിനിമ കുറച്ചൊരു സീരിയസ് ആയിട്ടുള്ള, ദിലീപിൻ്റെ ഒരു കോമഡി അങ്ങനത്തെ എലമെൻസ് ഒന്നും വളരെ കൂടുതലില്ല. പക്ഷേ നേരെ തിരിച്ച് ഞങ്ങൾ ലൊക്കേഷനിൽ അത്ര സീരിയസ് ആയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ദിലീപിൻ്റെ ഭാഗത്ത് സോങ് കട്ട് എടുക്കുമ്പോഴായാലും ഇപ്പോൾ ഒരു ചിരിക്കുന്ന ഷോട്ടാണ് വേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ദിലീപിൻ്റെ അവിടെ നിന്ന് എന്തെങ്കിലും കോമഡി പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ അവിടെ അഭിനയിക്കേണ്ട കാര്യമില്ല, നോർമലി അത് വന്നോളൂ എൻ്റെ ചിരിയൊക്കെ.
അപ്പൊ എനിക്കും കൂട്ടാലേ ഇതില്. ഞാൻ ഞങ്ങളുടെ ഫാമിലിയെ കുറിച്ച് പറയണായിരിക്കും നല്ലത്. കാരണം ഓരോ ക്യാരക്ടേഴ്സിനെ എടുത്തു പറഞ്ഞാല് ആ ഒരു സ്വഭാവം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറിയായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ് ചെറുതും വലുതുമായിട്ടുള്ള ക്യാരക്ടർ. അപ്പൊ അത് പുറത്തായി പോകും. അവിടെ ഫാമിലി എന്ന് വെച്ചാൽ ഒരു ഭാര്യ ഭർത്താവ് നമ്മൾ സാധാരണക്കാരല്ല കാണാറില്ല, ചെറിയൊരു കുടുംബം, അവരുടേതായിട്ടുള്ളൊരു ചെറിയ ലോകം, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ല. അങ്ങനെ നമ്മൾ സാധാരണ കാണുന്ന ഒരു ഫാമിലി ഇല്ല. ഇപ്പൊ കോഴിക്കോടൊക്കെ ഉണ്ടാവും ഒരുപാട് പേരങ്ങനെ. അപ്പൊ അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ് നമ്മള്. എൻ്റെ വീടൊക്കെ തന്നെ അങ്ങനെ തന്നെയാണ്, ചെറിയ ചെറിയ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണ് ഞങ്ങളും. അപ്പോൾ എനിക്ക് തോന്നുന്നു സാധാരണ ഓഡിയൻസിന് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും ഞങ്ങളെ ഒരു സീൻസും ഷോർട്സൊക്കെ കാണുമ്പോൾ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ നമ്മുടെ സംവിധായകൻ വ്യാസൻ സാർ, സാറും ദിലീപേട്ടനും ഫിലിമിൽ വരുന്നതിൻ്റെ മുമ്പേ പരിചയമായിരുന്നു, മീൻസ് കണക്റ്റഡ് ആയിരുന്നു തോന്നുന്നു അല്ലേ? ഒരേ നാട്ടുകാരായിരുന്നു. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു വ്യാസൻ? ബാല്യകാല സുഹൃത്താണ്. അപ്പൊ എന്തായാലും അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ബാല്യകാല സുഹൃത്തിന്റെ കൂടെ സിനിമ ചെയ്യുമ്പോ? ഫസ്റ്റ് മൂവി അല്ലേ ഞങ്ങള് ശരിക്കും പറഞ്ഞ ചെറുപ്പം മുതല് കണ്ടിന്യൂസ് കൂടെയുള്ള ആൾക്കാരാണ്. പക്ഷെ രണ്ടുപേരുടെ മനസ്സിലും സിനിമയെ കുറിച്ചുള്ള മോഹങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും പറഞ്ഞിട്ടില്ല. കാരണം ഒരിക്കലും ഈ ലോകത്തേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുമെന്നോ അത്ര ഉയരത്തിലുള്ള ഒരു കൈ എത്തിപ്പിടിക്കാൻ പറ്റാത്ത ദൂരത്തും അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള വാതിലുകളും നമുക്ക് പിടിയിലണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ സിനിമയിൽ അങ്ങനെയാവും ഇങ്ങനെയാവുമെന്ന് ഞാനും പറയാൻ ശ്രമിച്ചിട്ടില്ല, പുള്ളിയും പറയാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പറയാൻ ശ്രമിച്ചാൽ മറ്റുള്ളവർ കളിയാക്കുക എന്നുള്ളതുകൊണ്ട് ഞാൻ മിണ്ടിയിട്ടില്ല. പുള്ളി അത് തന്നെ പിന്നെ നോക്കുമ്പോൾ രണ്ടുപേരും രണ്ടു വഴിക്ക് വരരുത് സിനിമയിലെത്തി. അടുത്ത കാലത്താണ് വ്യാസിന് ചെറുപ്പം മുതലേ സംവിധായകനാകണം എന്നുള്ള ആഗ്രഹമാണ് എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് കാലത്തിന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഈ കഥയെക്കുറിച്ച് ഞാൻ കേൾക്കേണ്ട ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളിപോയനെ കുറിച്ച് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹം കൊല്ലം ഭാഗത്തുണ്ടായൊരു നടന്നൊരു സംഭവമാണ്. അപ്പം അതിനെ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇപ്പോൾ വ്യാസൻ ഇതിനു മുമ്പ് ഇന്ദ്രിയം എന്നൊക്കെ പറഞ്ഞ സിനിമയെന്നാണെന്ന് തോന്നുന്നു എഴുത്ത് പരിപാടികളൊക്കെ തുടങ്ങിയിട്ട്. അന്ന് അപ്പം ഭയങ്കര ഇട്ടായിരുന്നു, ഒരു ഹൊറർ ഫിലിമായിരുന്നു. ആ അപ്പോ ആ സിനിമ ശേഷം വ്യാസൻ വേറെ സിനിമകൾ ചെയ്തു. നമ്മളിപ്പുറത്തു കൂടി സംവിധാന സഹായി കയറി സിനിമയിൽ അഭിനയം തുടങ്ങി. പക്ഷെ ഏത് സമയത്തും ഒരു കൂടപ്പുറപ്പിനെ പോലെ കൂടെ ഉണ്ടായിട്ടുള്ള ഒരാളാണ്, എന്ത് സന്തോഷത്തിലും സങ്കടത്തിലും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സുഹൃത്ത്. അപ്പം ഈ കഥ ഞാൻ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു ഇത് ആരെ വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഓരോ ആൾക്കാരെ വെച്ചിട്ട് അങ്ങനെ ചെയ്താലും ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ ഉള്ള സംഭവങ്ങളായി. ഈ അടുത്ത കാലത്ത് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് ചെയ്താലോ, നമുക്ക് ആ കഥ ആ ക്യാരക്ടർ വേണമെങ്കിൽ ഞാൻ ചെയ്യാം, മറ്റേ സിദ്ധിക്കാണല്ലോ വേണമെങ്കിൽ മറ്റേ ചെയ്യാം, എവിടെ താൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അത്, ജനങ്ങൾ ഒരുപാട് കാരണം മാസ് ഫിലിമൊക്കെ പ്രതീക്ഷിച്ച് വന്നാൽ ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മൾ നേരത്തെ ഏത് തരത്തിലുള്ള സിനിമ ചെയ്യുന്നു എന്ന് ഇവിടുത്തെ പ്രേക്ഷകരോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ ആ രീതിക്ക് മനസ്സ് ആ രീതി പാകപ്പെടുത്തിയിട്ടേ വരുള്ളൂ. അതുമാത്രമല്ല നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഈ സിനിമയിലൊന്നും ചെയ്യരുത്, ഈ സിനിമയുടെ സത്യസന്ധമായ കഥയിൽ കൂടി തന്നെ പോകണം, എന്നാലാണ് ഇത് ജെനുവിനായിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള തമാശകൾ കുത്തിക്കേറ്റു, സിറ്റുവേഷനിൽ വരുന്ന തമാശകൾ ഇരുന്നോട്ടെ, ലൈവിലിയാണ് പ്ലസൻ്റാണ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു ജീവിതമായിട്ട് മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഒരു രീതിയുണ്ടല്ലോ സിനിമയുടെ, ആ രീതിയിൽ തന്നെയാണ് ചിത്രം. അതെ അതെ, കാരണം ഏതൊരു മനുഷ്യനും പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും ഈ പറയുന്ന, ഒന്നുകിൽ ഇത് എൻ്റെ കഥയാണോ അല്ലെങ്കിൽ എൻ്റെ വികാരങ്ങളാണോ ഇത്, അല്ലെങ്കിൽ ഇത് ഞാൻ മറ്റാളിൽ കണ്ടിട്ടുള്ളതല്ലേ അല്ലെങ്കിൽ അപ്പുറത്ത് കൂട്ടി കണ്ടിട്ടില്ലേ എന്ന് തോന്നാവുന്ന നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങളെ വളരെ രസകരമായ രീതിയിൽ സിനിമ കണ്ടപ്പോൾ സത്യം പറഞ്ഞ പല സ്ഥലത്തും നമുക്ക് കണ്ണു നിറയുകയും ഒക്കെ ഫീൽ ചെയ്തിട്ടൊരു ഫിലിം തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമാണ് കൃഷ്ണൻ്റെ എന്ന് ഞാൻ വായിച്ചു. അപ്പം എന്താണ് ആ കൃഷ്ണനും ഇന്ദിരാഗാന്ധിയും തമ്മിലുള്ളൊരു കണക്ഷൻ എന്താണ്? അല്ല അങ്ങനെ വലിയ കണക്ഷൻ അല്ല, അത് സമൂഹത്തിൽ ഇപ്പോൾ കുട്ടികളെയൊക്കെ ഏതൊരു അച്ഛനമ്മയ്ക്കും ഇന്നാക്കണം ഇന്നാക്കണം എന്നുള്ള ആഗ്രഹമുണ്ടല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ആയാലും ഇങ്ങനെയൊക്കെ ആവുള്ളൂ എന്ന് പറയുന്നുള്ള ആഗ്രഹമുള്ള ഒരു അച്ഛനമ്മയും എന്ന് പറയുന്ന
പക്ഷെ അവരുടെ ജീവിതത്തിൽ ഇപ്പൊ ആ ഒരു ടീച്ചർ ഇറങ്ങിയപ്പോ അവരുടെ സരസ്വത കണ്ടില്ലേ? എങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ജീവിതവും ഏതൊരു ഫാമിലി ലൈഫിലും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയും ഒക്കെ പോകുന്ന രീതിയിലുള്ള ഒരു സംഭവം. ഒന്നുകിൽ അച്ഛൻ മകളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ അമ്മ മകളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ അമ്മ കൺട്രോൾ ചെയ്യാൻ വരും, അച്ഛൻ സേവ് ചെയ്യാൻ വരും. ഇതൊക്കെ അച്ഛനമ്മ തമ്മിലൊരു ധാരണ, മക്കളറിയുന്നില്ല, പരിതാപം അറിയില്ല. നമ്മള് ഇതുപോലെയാണ് പറ്റിച്ചത്, നമ്മള് പറ്റിക്കണം. ഓക്കെ, അപ്പം സിനിമയിലുള്ള സംഗീതത്തെ കുറിച്ചൊന്ന് പറയാം, എത്ര സോങ്സ് ഉണ്ട്, സോങ് മ്യൂസിക് കമ്പോസർ ആരാണെന്നൊക്കെയുള്ള? മൂന്ന് പാട്ടുണ്ട്. ബിജുപാൽ ചേട്ടനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്, ഹരിനാരായണ ചേട്ടൻ എഴുതിയിട്ടുണ്ട്, ഹരിശങ്കറൊക്കെ പാടിയിട്ടുണ്ട്. അതിലൊരു പാട്ട് റിലീസായിട്ടുണ്ട്, ബിജുപാൽ ചേട്ടനൊക്കെ തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത് പാടിയിട്ടുള്ളതൊക്കെ. അപ്പം അതിന് നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഇനി എൻ്റെയും ദിലീപേട്ടൻ്റെ ഒരു ലവ് സോങ് വരാനുണ്ട്, അതല്ലാതൊരു ഒരു സീരിയസ് സിറ്റുവേഷൻ വെച്ചിട്ടൊരു സോങ് ഉണ്ട്, അത് സിറ്റുവേഷൻ പറയാൻ പറ്റില്ല, സീൻസിൽ വരുന്നതാണ്. അങ്ങനെ മൂന്ന്, അല്ല അത് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ, അതാണ്. അപ്പോൾ അങ്ങനെയാണ് മൂന്ന് സോങ്സ് ഉള്ളത്. ഇപ്പോൾ രണ്ടെണ്ണം റിലീസാവാനുണ്ട്, അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലാണ് ഞാനും. ഓക്കെ, അതുപോലെ നമ്മൾ ഇതിലെ സിദ്ദിഖിയുടെ ക്യാരക്ടറും ദിലീപേട്ടൻ്റെ ക്യാരക്ടറും മുഹമ്മദും കൃഷ്ണനും അല്ലേ? ഓക്കെ, ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടോ, തുറന്നു പറയാൻ പറ്റുന്ന കണക്ഷൻ ആണോ? ഇല്ല, ഞങ്ങള് തമ്മിലുള്ള കണക്ഷൻ പറയാൻ പറ്റില്ല. പറയാൻ പറ്റില്ല, സിനിമ കാണണം. സിനിമ കാണണം. ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ ജൂലൈ 6 രണ്ടുപേരും ഇല്ലാണ്ട് ഈ സിനിമയില്ല. ആ മീൻസ് രണ്ടുപേരുടെ ലൈഫില് ഇതുവരെ ചെയ്ത ക്യാരക്ടർ വെച്ച് ഭയങ്കര ഒരു വേറെ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് നമ്മളൊന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ്. ഓക്കെ, അപ്പം പിന്നെ നാട്ടിൽ തന്നെ ആയിരുന്നല്ലോ ഇതിന്റെ ലൊക്കേഷൻ ഒക്കെ? എടവനക്കാട്. എടവനക്കാടും അതന്നെ, ജനിച്ച് കളിച്ചു വളർന്നു. എടവനക്കാട്, കാക്കനാട്, തുതിയൂര് അങ്ങനെയുള്ള അല്ലേ ആ പരിസരങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു കളിച്ച് വളർന്ന ആ സ്ഥലത്ത് തന്നെ സിനിമയുടെ ലൊക്കേഷൻ ആയിട്ട് ഒരുപാട് വർഷങ്ങൾ? നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ കാണുക, എന്നേക്കാൾ കൂടുതൽ വ്യാസനാണ് കുറച്ച് അങ്ങനെ സ്വന്തം നാട്ടിൽ ക്യാമറ ഈ സമയത്ത് മാറിക്കിടന്നു പറഞ്ഞാൽ ആ ബഹളത്തിൽ എല്ലാരും അങ്ങോട്ട് മാറും. ഇതല്ലാതെ വ്യാസന അവിടെ നിന്ന് മാറിക്കിടോ നീ പോണിട്ട് നിൽക്കുന്ന അതിൽ നിന്നൊരു വ്യത്യാസം ഇതുകൊണ്ട് വ്യാസന നാട്ടിൽ കുറച്ചേരം. അതിനെ കുറിച്ചൊന്നും പറയണ്ട ഇവിടെ. ശരിക്കും പറഞ്ഞ ഒരു ഗെറ്റ് ടുഗദർ പോലെ ആയിരിക്കല്ലേ പഴയ ഫ്രണ്ട്സും നാടും നാട്ടുകാരും എല്ലാം കൂടി. നമ്മളൊക്കെ എപ്പോഴും അനു പറഞ്ഞ പോലെ സെറ്റിൽ എപ്പോഴും തമാശയും ബഹളവും, കാരണം നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ചിരിയാണല്ലോ ഏറ്റവും വലിയ അല്ലേ, നമ്മൾ ചെറുപ്പമായിക്കൊണ്ടിരിക്കാൻ വേണ്ടിട്ട് ഏറ്റവും നല്ല മരുന്ന് ചിരിയാന്നാട്ടാണ് അല്ലേ? അതാണ് ഫുൾ ടൈം ചിരിച്ചിരിക്കുന്നത്. ചിലപ്പോ അതായിരിക്കും, ചിലപ്പോ ടെൻഷൻ ഉണ്ടായിരിക്കും. അതുപോലെ സിനിമറ്റോഗ്രാഫി ആരായിരുന്നു സിനിമറ്റോഗ്രാഫി ചെയ്തത് ചിത്രത്തിൽ? ഞാൻ ഒരുമിച്ച് ഓർക്കത് കിങ് ലെയർ ആണ്. അതിനു മുമ്പ് പണ്ട് തുടങ്ങിയ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സൗഹൃദമുള്ള രണ്ടുപേരായിരുന്നു. എനിക്ക് തോന്നുന്നു ചന്ദൻ ഉദിക്ക് നിൽക്കുന്ന സമയത്തിൽ ലാലേട്ടൻ്റെ കസിനാണ്. അപ്പോൾ ഇടയ്ക്ക് ഷൂട്ടിങ് സമയത്തൊക്കെ വരും, പക്ഷെ ആളുടെ ശ്രദ്ധ മുഴുവൻ ക്യാമറയുടെ പിന്നിലൊക്കെയാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ആരോ വീഡിയോ ക്യാമറ കൊടുത്തു, അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ പോകണമാണ് അടുത്തോളം കാണിക്കുക. അപ്പോൾ നമ്മൾ ഇവൻ എന്താണ് പരിപാടി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ അഴക പണ്ട് കൂടെ കാണുന്നു, പിന്നെ നോക്കുമ്പോൾ ഒരു ദിവസം ക്യാമറമാനായിട്ട് കാണുന്നു. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് പഠിച്ച് ഒരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് നമുക്ക് ജനക്കൂട്ടത്തിലേക്ക് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ ക്യാമറ എന്ത് പറഞ്ഞാലും നമുക്കത് എടുത്തു തരുന്ന, അല്ലെങ്കിൽ അയാൾക്ക് അയാളുടെ ഒരു ആങ്കിളും കാര്യങ്ങളും ഒരു വിഷൻ ഉണ്ടെന്ന് അറിയില്ല. നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരാണ് അവരൊക്കെ. എന്തായാലും അൽബിക്ക് ഒരു ആശംസ നേരാം. ഓക്കെ, അതുപോലെ ബാക്കി കോ സ്റ്റാർസിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെയായിരുന്നു അതിൽ? ഒരുപാട് സ്റ്റാർസ് ഉണ്ടല്ലോ ഈ ചിത്രത്തിൽ. സൗഹൃദത്തിന്റെ പേരിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ സിദ്ദീഖ, ദിലീപേട്ടൻ, ഞാന്, പിന്നെ ലളിത അമ്മ, ഇന്ദ്രൻ സേട്ടൻ, അജിത് ചേട്ടൻ ഒരു സീൻ അഭിനയിക്കാൻ വന്നിട്ടുണ്ട്. നാദൃശ്ക്ക് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. എനിക്ക് ചെറിയ ക്യാരക്ടറൊക്കെ കൺട്രോൾ ചെയ്തിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. പിന്നെ ഒരാളുണ്ട് കേട്ടോ, എന്റെ അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇത് കണ്ടുകഴിഞ്ഞപ്പോ ഏ അനുന്റെ അച്ഛൻ ഭയങ്കര അഭിനയം, അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്. അത് ശരി. അതെന്താന്ന് വെച്ചാൽ ഒരു ദിവസം ലൊക്കേഷനിലേക്ക് ദിലീപ് എന്നെ കാണാൻ വന്നത്, എന്റെ അച്ഛൻ അമ്മ അനിയത്തി ഉമ്മൂമ്മ അമ്മ എല്ലാരും ഉണ്ട്.
അപ്പം മാനു മാനു എന്ന അച്ഛനെ വിളിക്കുന്ന കേട്ടോ. മാനു അപ്പൊ എല്ലാ ദിവസവും ഷൂട്ടിങ്ങിനെ ഏതൊരു സിനിമയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്നോട് പറയും എനിക്കൊരു റോൾ ഉണ്ടോ എന്ന് ചോദിക്കുമോ എന്ന് പറയും. അപ്പൊ ഞാൻ പറയും മാനു അത് അവർക്ക് ബുദ്ധിമുട്ടായാലും അവർ ഓൾറെഡി കാസ്റ്റ് ചെയ്ത് വെച്ചല്ലേ, ഞാൻ നോക്കട്ടെ അവിടെ പോയിട്ട് വല്ല ചാൻസും കിട്ടുകയാണെങ്കിൽ ചോദിക്കാന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കാണാൻ വന്നപ്പം കാണാൻ വന്നവർ പോയി. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ ഷൂട്ട് എന്തായിരിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മാനുവിൻ്റെ ഇവിടുന്ന ഷൂട്ട് എനിക്കല്ല ഇവിടെ ഷൂട്ട് എന്ന് പറഞ്ഞു പറഞ്ഞു. നീ ചോദിച്ചില്ലെങ്കിൽ ഞാനൊരു ചാൻസൊക്കെ ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്, എനിക്ക് ഷൂട്ടുള്ളപ്പോൾ പറയാൻ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയണം വ്യാസഞ്ചേനോട് ചോദിച്ചത്, ഇപ്പോൾ ചേട്ടനോട് പോയി ചോദിച്ചു പോലും എനിക്കൊരു ക്യാരക്ടർ ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ മാനു ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സിനിമ കുറച്ചുകൂടെ പ്രിയപ്പെട്ടതാണ്. അച്ഛനും മോളും അച്ഛന് ഡ്രാമയൊക്കെ ചെയ്യായിരുന്നു നാടകത്തിനൊക്കെ. ഞാനും എനിക്കും അങ്ങനെയാണ് സിനിമയോടുള്ള മോഹമൊക്കെ വന്നേ. ചെറുപ്പത്തിൽ മാനു ഓഫീസിൽ നിന്നും പോവാതെ അവിടെ ലീവ് പറയും, സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പ്രാക്ടീസ് വെക്കും. അപ്പം ഞാൻ ഇങ്ങനെ കാണും എനിക്ക് നാടകങ്ങളൊക്കെ അവിടെ അവർ കോസ്റ്റാർസൊക്കെ എടുത്ത് അഭിനയിക്കണത് ഡയലോഗ് പറയണതൊക്കെ. അപ്പം അങ്ങനെയാണ് എനിക്കും ശരിക്കും പറഞ്ഞ ഈ ഒരു ഇഷ്ടമൊക്കെ വരുന്നത് അച്ഛനിലൂടെയാണ്. ഓക്കെ, അതുപോലെ ഇനി ദിലീപേട്ടൻ്റെ വരാനിരിക്കുന്ന ചിത്രമാണല്ലേ പ്രൊഫസർ ഡിങ്കൻ. പ്രൊഫസർ ഡിങ്കൻ ഉണ്ട്, പിന്നെ ഇപ്പൊ നടന്നോണ്ടിരിക്കുന്ന ജാക്ക് ഡാനിയൽ സിനിമയാണ്. പ്രൊഫസർ ഡിങ്കൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് റിലീസ് വരുള്ളൂ, കുറച്ചുകൂടി ഷൂട്ടിംഗ് ഉണ്ട് ഇനിയും. അപ്പൊ എന്തൊക്കെയാ പുതിയ ചിത്രങ്ങളുടെ ബാക്കി വിശേഷങ്ങൾ? പുതിയത് ഇതിന്റെ പുറകെ ചെയ്യാൻ പോകുന്നത് നാദർഷയുടെ ഫിലിമാണ്, കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോരോ സിനിമകളൊക്കെ ആയിട്ട്. ഏത് സിനിമ ചെയ്യണേ ഇപ്പൊ? ഒന്നുമില്ല, നെക്സ്റ്റ് റിലീസ് എനിക്ക് തോന്നുന്നു മാമാങ്കായിരിക്കും. മാമാങ്കാണ്, മമ്മൂക്കയുടെ കട്ട ഫാനാണ് അനു സിത്താരെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ സെക്കൻഡ് മൂവിയാണ് അല്ലേ മമ്മൂക്ക? ക്യാപ്റ്റൻ ഒരു ക്യാമിയോ റോള് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ, കുട്ടനാടൻ ബ്ലോഗ് ക്യാപ്റ്റൻ ഉണ്ട്, മമ്മൂക്കയായിട്ട് തന്നെ വരുന്നുണ്ടല്ലോ. കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ പടമാണ്. അതുപോലെ തന്നെ മോഹൻചേട്ടൻ, അരോമ മോഹൻചേട്ടന്റെ ഫസ്റ്റ് ഫിലിമാണ് അല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? അപ്പം അതിനെ കുറിച്ച് എന്താണ് ദിലീപേട്ടന് പറയാനുള്ളത്? എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു? മോഹനേട്ടൻ, എനിക്ക് തോന്നുന്നത് ഞാനും മോഹനേട്ടൻ തമ്മിൽ ഇപ്പോ ഒരു 28 വർഷത്തോളം സിനിമയിൽ വരുമ്പോ ഞാൻ 25 വൃദ്ധമാരെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷൻ തുടങ്ങിയിട്ടുള്ള ബന്ധമാണ്. അന്ന് ആ സിനിമയുടെ അരമണി സ്ഥലത്തെ ഫിലിം ആയിരുന്നു, അതിൽ കൺട്രോളറായിട്ട് മോഹനേട്ടനായിരുന്നു. അവിടെ തുടങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ട് ലാസ്റ്റ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തത് കോടതി സമക്ഷം ബാലമക്കിയിലാണ്. പിന്നെ ആ സമയത്താണ് ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരിൽ നമുക്ക് എടുത്തു പറയാവുന്ന നല്ലൊരാൾ, ഏത് സമയത്ത് എന്ത് വിളിച്ച് എന്ത് പറയാൻ പറ്റുന്ന ഇത്രയും ഒരു നോ എന്ന് പറയുന്ന ഒരു വേർഡ് ഞാൻ നമുക്ക് നോക്കാം എന്ന് പറയാം ആ ഒരു രീതിയേ ഉള്ളൂ പുള്ളിക്ക്. എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന മോഹനേട്ടന് വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ ഒരു പ്രോജക്റ്റാണ് കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് വന്ന സംഭവങ്ങളാണ്. പിന്നെ നമുക്ക് ഷൂട്ടിംഗ് സമയത്ത് ഒരു ടെൻഷൻ എടുക്കേണ്ടി വന്നിട്ടില്ല, നല്ല പ്രൊഡ്യൂസറാണ്. അതുപോലെ അദ്ദേഹത്തെ ശരിക്കും ഇതിൻ്റെ വേറൊരു സപ്പോർട്ട് ചെയ്യുന്ന വേറെ പ്രൊഡ്യൂസറാണ് അബാം എബ്രഹാം. അദ്ദേഹവും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയുടെ ഷൂട്ടിംഗ് തീർന്നതുപോലും നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആരും ഒന്നിനും ഒരു കുറവും വരുത്താതെയാണ് ഈ സിനിമയെ വലിയൊരു സിനിമയ്ക്കാൻ. നമ്മുടെ ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വൈഫ് ഫിലിമിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഡോക്ടറുടെ കാര്യത്തിൽ ഷീഡു, അവർ നല്ല വേഷമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് മോഹനേട്ടൻ ഒരു നല്ല നിർമ്മാതാവാണെന്ന് എനിക്ക് ഉറപ്പിച്ച് തന്നെ പറയാം. കാരണം സിനിമയുടെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും നോക്കാതെ സ്പെൻഡ് ചെയ്യുന്ന നല്ലൊരാളാണ്, നല്ലൊരു പ്രൊഡ്യൂസർ തന്നെയായിരുന്നു. അതെ അതെ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന എബ്രഹാം, അബാം എബ്രഹാമിനെ ബൈനിയും എടുത്ത് പറയാതിരിക്കാൻ പറ്റൂല. അപ്പൊ ഇതിന്റെ ഈ കൊടുക്കുന്നത് തിരിച്ച് വലിയ തോതിൽ കിട്ടട്ടെ എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. അതുപോലെ തന്നെ ആവട്ടെ. അതുപോലെ തന്നെ എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ എല്ലാവർക്കും അറിയാൻ ആകാംക്ഷയുള്ളൊരു കാര്യമായിരിക്കും ദിലീപേട്ടൻ്റെ വാവയുടെ വിശേഷം. എന്താണ് വാവയുടെ വിശേഷം? വാവ ഇപ്പൊ ഒരു 8 മാസം 4 പല്ലൊക്കെ വന്നു, അത് വെച്ചിട്ടുള്ള കടികളൊക്കെ. മൂത്താള്
മെഡിസിൻ ഫസ്റ്റ് ഇയർ മെഡിക്കൽ പഠിക്കുന്നു. അതുപോലെ തന്നെ ശുഭരാത്രിയെ കുറിച്ച് എന്താണ് പ്രേക്ഷകരോട് ഫൈനലി പറയാനുള്ളത്? ഏത് സമയത്തും സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എന്നും പറയുന്ന പോലെ തന്നെ ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഞങ്ങൾ എന്താ പറയുക, ഓരോ സിനിമയും ഞങ്ങൾക്ക് പുതിയ അനുഭവങ്ങളാണ്. എക്സ്പെരിമെൻ്റ് എന്ന് പറയാൻ പറ്റില്ല, പ്രേക്ഷകരോട് അങ്ങനെ പറയുന്നത് ശരിയല്ല. വളരെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഈ സിനിമ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൈനീട്ടി സ്വീകരിക്കുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ എല്ലാ കലാകാരന്മാർക്കും നിങ്ങളുടെ കയ്യടിയാണ് ഞങ്ങളുടെ പ്രോത്സാഹനം. അപ്പോൾ ഈ സിനിമ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണണം. ജൂലൈ 6-നാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ അത് വലിയൊരു വിജയമാക്കാൻ ഞങ്ങൾ മാത്രം വിചാരിച്ച പോരാ, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ അപേക്ഷ. ഓക്കെ, അപ്പോൾ എന്തായാലും ചിത്രം അടിപൊളിയാവട്ടെ, സക്സസ് ആവട്ടെ എന്ന് തന്നെ ആശംസിക്കുവാണ്. ഇത്രയും സമയം ഞങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ റൗണ്ട് ടേബിളിൽ ഫസ്റ്റ് ടൈമാണ് ദിലീപ് ബെറ്ററും അനു സിതാരയും എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് വേറെ തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ പുതിയ അതിഥികളുമായിട്ട്, പുതിയ സ്റ്റാർസുമായിട്ട് റൗണ്ട് ടേബിളിൽ വീണ്ടും എത്തുന്നതാണ്. താങ്ക് യു സോ മച്ച്.